ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് റൗണ്ട് ഷേപ്പിലുള്ളൊരു മാസ്ക് തയ്യൽ മെഷീനൊന്നും ഇല്ലാതെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ചെറിയ പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലുള്ളൊരു പ്ലേറ്റ് കൊണ്ട് അത് റൗണ്ട് ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അഡൾട്ടിനുള്ള മാസ്കാണ് തയ്ക്കുന്നത്. ഇത് ഏകദേശം ഒരു 11 ഇഞ്ചാണ്. ഇനി ഇതൊന്നും ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ എളുപ്പത്തിന് ഈ തുണിയൊന്ന് ഇതുപോലെ മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് 4 പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഈ തുണി ഒന്ന് 4ആയിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ 2 സൈഡിലും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ എനിക്കിവിടെ 4 പീസസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ 2 പീസ് എടുത്ത് അതിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതൊരു സൂചി നൂലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള 2 പീസും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ 2 പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ 2 പീസ് തുണിയും നിവർത്തിയിട്ട് അതിൽ നല്ല വശവും ചേർത്ത് വെച്ച് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു കോണറിലുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ വിട്ടേക്കണം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടില്ല, മറ്റേ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തിലൂടെ നമ്മുടെ തുണിയുടെ നല്ല വശം പുറത്തേക്ക് എടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. ഇത് സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ മാസ്കിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ 2 സൈഡിലും മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ 8 ഇഞ്ചുള്ള 2 ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു സേഫ്റ്റി പിൻ കുത്തി ഇത് ഈ മാസ്കിലൂടെ ഇതുപോലെ ഒന്ന് പുറത്തെടുക്കാം.
ഇനി ഇതിൻ്റെ രണ്ട് എൻഡും തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ രണ്ട് സൈഡും ചെയ്തെടുക്കണം. ഞാനിവിടെ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം അകത്താകുന്ന രീതിയിൽ ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായി തയ്യൽ മെഷീനൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മാസ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.